ഹലോ, നമുക്കിന്നൊരു ചിക്കൻ കറിയും ചിക്കൻ ഡ്രൈ റോസ്റ്റും ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സവോള ഒരു രണ്ട് വലിയ സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6-7 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 1.5 തക്കാളി ഉണ്ട് ഇത്. പിന്നെ കറിവേപ്പില. വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി കൂടുതൽ എടുത്തോണ്ടോ. ഞാൻ 10-15ഓളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അല്ലി. ഇനി ഞാനൊരു കടായി വെച്ചു. അതിലോട്ട് ഞാൻ കടായി ചൂടായി കഴിയുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ വെളിച്ചെണ്ണ നല്ല ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടിത്തുടങ്ങി. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ അതിലോട്ട് സവോള ആഡ് ചെയ്തു. ഇനി സവോളയ്ക്ക് വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്തു. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് ബാക്കിയുള്ളത് ആഡ് ചെയ്യാം. ഞാൻ അതിലോട്ട് ബാക്കിയുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റാം നമുക്ക്. ഇപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇതിന് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുകയാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, നല്ല സോഫ്റ്റ് ആക്കാം. ഇപ്പോൾ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി. അപ്പോൾ ഞാൻ അതിലോട്ട് തക്കാളിയും കൂടി ആഡ് ചെയ്യുകയാണ്. ഞാനിവിടെ 1.5 തക്കാളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്ത് ഒന്ന് ഉടഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് പൊടി ആഡ് ചെയ്യാം. തക്കാളിയൊക്കെ നല്ല വെന്ത്, ഞാനിപ്പോൾ ഓൾറെഡി അതിൽ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 3 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ടു. അതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 2.5 സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മുളക് പൊടി ഇട്ടു. ചെറു സ്പൂണാണ്, ടീസ്പൂണാണ് ഞാൻ യൂസ് ചെയ്തത്. ഇപ്പോൾ അതിലോട്ട് കുരുമുളക് പൊടി ഞാനൊരു 3 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കൻ മസാല ഇടുകയാണ്. നന്നായിട്ടൊന്ന് പൊടിയുടെ കുത്തൽ മണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ട് അത് മിക്സ് ചെയ്യാം. എന്നിട്ടിത് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ വന്നു. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഞാൻ വീണ്ടും ഒന്നും കൂടി നോക്കുമ്പോൾ വീണ്ടും വെള്ളം വന്നു. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടേ ഇല്ല, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വന്നതാണ്. ഈ വെള്ളത്തിൽ കിടന്ന് തന്നെയാണ് ചിക്കനെ ഞാൻ വേവിക്കുന്നത്. വേറെ വെള്ളമൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. അപ്പം വീണ്ടും ഇളക്കി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം വെള്ളം ഉണ്ടോ, അടിക്ക് പിടിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ നമ്മുടെ ചിക്കനിനകത്ത് ഉണ്ടായിരുന്ന വെള്ളമെല്ലാം വെള്ളമൊക്കെ വറ്റി. ഇനിയിപ്പോൾ ഞാൻ അതിലോട്ട് ഗരം മസാല ഇടുവാണ്. ഒരു 2 ടീസ്പൂൺ ഗരം മസാല ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇത് എൻ്റെ മമ്മിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഈ വെള്ളവും കൂടി ഒന്ന് വറ്റി ഡ്രൈ ആയിട്ട് എടുക്കാം. ഇതിന് കളറുണ്ട് കേട്ടോ. നമ്മൾ ക്യാമറയിൽ കണ്ടിട്ടാണ് ഇച്ചിരി കളറ് കുറവാണ്. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ ഡ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചാറ് വേണം എന്നുണ്ടെങ്കിൽ, ഞങ്ങളങ്ങനെയാണ് ഇപ്പോൾ ചിക്കൻ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നിട്ട് ചാറ് വേണമെങ്കിൽ അതിലോട്ട് മറ്റേ തേങ്ങാപ്പൊടിയുടെ മിൽക്ക് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിപ്പം കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ തേങ്ങാപ്പൊടിയുടെ കലക്കിയ പാൽ ആഡ് ചെയ്യുന്നു. കുറച്ച് ഇച്ചിരിയും കൂടി വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് ചൂടാക്കി
എടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ കറിയും റെഡിയാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറിയും ചിക്കൻ ഡ്രൈ റോസ്റ്റും റെഡിയാണ്. ഏത് വേണേലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇത് ചിക്കൻ കറി. താങ്ക് യു.